എൻ്റെ പേര് ഷാനു. ഞാൻ കീവായ്പൂരിൽ നിന്ന് വരുന്നു. ഞാൻ ബി ടെക് 2012 പാസ്ഔട്ടാണെന്നു. എനിക്ക് കുറച്ച് പേപ്പർ കിട്ടാനുണ്ടായിരുന്നു. ഞാൻ അച്ഛനെ ഒന്ന് കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് പൊക്കോ, എക്സാംസ് എല്ലാം ചെയ്യിക്കുമെന്ന് പറഞ്ഞു. പിന്നെ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പിന്നെ സമ്പൂർണ്ണ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും പറഞ്ഞു. പിന്നെ എല്ലാവരെയും അധ്യാപകരെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ അച്ഛൻ പറഞ്ഞായിരുന്നു. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കാർമ്മവന്മാരെല്ലാം കുറവലങ്ങാട് കൊള്ളയെന്നുള്ളവരായിരുന്നു. അപ്പം അച്ഛൻ പറഞ്ഞു, നീ എക്സാം എഴുതുന്നതിന് മുമ്പ് കുറവലങ്ങാട് പോയി, ആ ലോകത്ത് ആദ്യമായിട്ട് മാതാവ് പ്രത്യക്ഷപ്പെട്ടത് കുറവലങ്ങാട് പള്ളിയിലായിരുന്നു. ആ അരുവിയുടെ അവിടെ പോയി നിന്ന് നീ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് വേണ്ടിയും കൂടെ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്നൊക്കെ അച്ഛൻ പറഞ്ഞായിരുന്നു. അതുപോലെ എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ അവിടെ പോയി പ്രാർത്ഥിക്കുകയും ചെയ്തു. പിന്നെ എല്ലാ ദിവസവും ഇവിടെ വ്യാഴാഴ്ച വരാൻ പറ്റുമെങ്കിൽ ഒരു 4 വ്യാഴാഴ്ച വൈകിട്ട് വരണമെന്ന് പറഞ്ഞു. എനിക്ക് 1 വർഷത്തോളം ഇവിടെ വ്യാഴാഴ്ച എല്ലാം വരാൻ പറ്റി. അത് കഴിഞ്ഞിട്ട് എക്സാം എല്ലാം കഴിഞ്ഞു. എക്സാം എഴുതുന്നതിന് മുമ്പ് അച്ഛനെ വിളിച്ചതുപോലെ പറഞ്ഞു. എനിക്ക് ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കൊന്നും വേണ്ട, നിനക്ക് വേറെ മാതാവ് എക്സാം പോയി എഴുതിക്കോളും. അന്നേരപ്പം ഷോർട്ട് ആൻസേഴ്സ് ഒക്കെ എഴുതുമ്പം ചിലതിന് തെറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിൽക്കുന്ന മിസ്സുമാർ വന്ന് ചിലത് ഹെൽപ്പ് ചെയ്ത് പറഞ്ഞൊക്കെ തരുമായിരുന്നു, എടാ അങ്ങനെയല്ല, ഇതുപോലെ ചെയ്താൽ കറക്റ്റായിട്ട് വരും, അങ്ങനെ പറഞ്ഞ് എക്സാമിന് വന്ന മിസ്സുമാർ തന്നെ എനിക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്ത് തന്നു. പിന്നെ എക്സാം കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ അച്ഛൻ പറഞ്ഞായിരുന്നു, പറ്റുമെങ്കിൽ നന്മ നിറഞ്ഞ് പറയുമ്പോൾ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിപ്പോകണം, പരിശുദ്ധാത്മാവിനാൽ പേപ്പർ മുഴുവൻ നിറയണേ, നോക്കുന്ന അധ്യാപകരെയും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു പോയിരുന്നു. അത് കഴിഞ്ഞിട്ട് എക്സാമിൻ്റെ റിസൾട്ടൊക്കെ വരാറായ സമയത്ത് ഇവിടെ താഴെ ധ്യാന കേന്ദ്രം ഉണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ നേരത്തെ വന്നപ്പോൾ ഇതുപോലെ കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അന്നേരപ്പം കാനയിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കണ ആ ഒരു രഹസ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം അച്ഛനിങ്ങനെ പറഞ്ഞു, വെള്ളം കലവറക്കാരൻ്റെ കയ്യിൽ കൊടുക്കുമ്പോഴും വെള്ളമായിരുന്നു, പക്ഷെങ്കിൽ രുചിച്ച് നോക്കിയപ്പം വെള്ളം വീഞ്ഞായി മാറി. അതുപോലെ എൻ്റെ റിസൾട്ട് അച്ഛൻ പറഞ്ഞായിരുന്നു നേരത്തെ ജയിക്കുമെന്ന്. റിസൾട്ട് വന്നപ്പം ഒരെണ്ണം തോറ്റുപോയിരുന്നു. പക്ഷെ അന്നേരപ്പം എൻ്റെ മനസ്സിനിങ്ങനെ ആരോ പറഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ തോറ്റുപോയി, പക്ഷെ റീവാലുവേഷന് കൊടുത്തപ്പം അത് കിട്ടി, ജയിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ റിസൾട്ട് വന്നപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള ഒരു പേപ്പർ പോയി, പിന്നെ അത് റീവാലുവേഷന് കൊടുത്തപ്പം അത് കിട്ടുകയും ചെയ്തു. എം ജി യൂണിവേഴ്സിറ്റിയിലെ ഞങ്ങളുടെ കോളേജിൽ ആദ്യമായിട്ടാണ് റീവാലുവേഷന് കൊടുത്ത ഒരു പേപ്പർ കിട്ടുന്നത്. ദൈവം അതിന് ഒരു ഭാഗ്യം തന്നു. സാറന്മാരെല്ലാം പറയുകയും ചെയ്തു, ഇതുവരെ കോളേജിൽ അങ്ങനെ ആർക്കും റീവാലുവേഷന് കൊടുത്ത് കിട്ടിയിട്ടില്ല. 40 മാർക്ക് ജയിക്കാനുള്ള മാർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ അവർ ആഡ് ചെയ്തു എല്ലാം തന്നു. പിന്നെ എനിക്കിപ്പം മറ്റേ കിട്ടാനുള്ള പേപ്പറുകളെല്ലാം കിട്ടി. ഈശോയ്ക്കും ദിവ്യകാരുണ്യ അമ്മയ്ക്കും എല്ലാവരും നന്ദി. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താൻ യുവ സഹോദരങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ വേണ്ടി ധൈര്യപൂർവ്വം മുന്നോട്ട് വന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ഒത്തിരി സന്തോഷം തോന്നാറുണ്ട്. പ്രാർത്ഥിക്കാനായിട്ട് കൊടുക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ അതേപടി അനുസരിക്കാനായിട്ടും ചെറിയ കാര്യങ്ങളാണെങ്കിലും അതേപടി അനുസരിച്ചുകൊണ്ട് അനുഗ്രഹം പ്രാപിക്കാനായിട്ടും ഈ മകന് സാധിച്ചു. ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. എല്ലാവരുടെ കൃപകളും ഫലങ്ങളും കൊണ്ട് ഈ സമൂഹം നിറയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കരമുയർത്തി ദൈവത്തെ സ്തുതിക്കുക. ഹല്ലേലൂയ്യ, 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 ഹല്ലേലൂയ്യ.